സംസ്ഥാനത്ത് ശക്തമായ വേനൽ മഴ ലഭിക്കുന്നു. ഇന്ന് വിവിധ പ്രദേശങ്ങളിൽ ലഭിച്ച മഴയുടെ ദൃശ്യങ്ങൾ കാണാം. വരും മണിക്കൂറിലെ മഴയുടെ അപ്ഡേറ്റുകൾ എങ്ങനെയെന്ന് നോക്കാം. എല്ലാ വിവരങ്ങളും ഡീറ്റെയിൽ ആയി നോക്കാം. അപ്ഡേറ്റുകൾ എല്ലാ ദിവസവും അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. വരുന്ന 3 മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് വേനൽ മഴ തുടരുകയാണ്. ഇന്ന് രാത്രിയോടെ കൂടുതൽ ഇടങ്ങളിൽ മഴ കിട്ടിയേക്കുമെന്നാണ് പ്രവചനം. കിഴക്കൻ മലയോര മേഖലകളിലാണ് മഴ സാധ്യത കൂടുതലുള്ളത്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. ഇന്നലെ രാത്രിയോടുകൂടി സംസ്ഥാനത്ത് മഴ സജീവമായി ലഭിച്ചു. മഴ കിട്ടിത്തുടങ്ങിയതോടെ താപനിലയിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. 2023 മാർച്ച് 16 മുതൽ 19 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും അറിയിപ്പുണ്ട്. ഇന്ന് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ, പത്തനംതിട്ട ജില്ലയിൽ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ, മലപ്പുറം ജില്ലയിൽ, പാലക്കാട് ജില്ലയിലൊക്കെ മഴ ലഭിച്ചിരിക്കുന്നു. രാത്രിയിൽ കൂടുതൽ ജില്ലകളിൽ, തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖല അടക്കം കൂടുതൽ ജില്ലകളിൽ വീണ്ടും മഴയുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ.